Hello friends, welcome to AL-PRAVASI NP Vlogs. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വളർത്തു പക്ഷികളുടെ DNA എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. പലരും പക്ഷികളുടെ പെൽവിക് ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്ന് പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും 100% നമുക്കത് വിശ്വസിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് എപ്പോഴും DNA എടുത്ത് തന്നെ നമുക്കത് മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് കൺഫേം ചെയ്യുന്നതായിരിക്കും നല്ലത്. DNA ടെസ്റ്റിന് വേണ്ടി നമ്മൾ ബ്ലഡ് സാമ്പിൾ അല്ലെന്നുണ്ടെങ്കിൽ പക്ഷിയുടെ കുറച്ച് ഫെതേഴ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. കേരളത്തിന് പുറത്ത് നിരവധി ലാബുകൾ DNA ടെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ 1-2 ലാബുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പല ലാബുകളും പല റേറ്റാണ് ടെസ്റ്റിങ്ങിന് വേണ്ടി ചാർജ് ചെയ്യുന്നത്. അതിൽ 150 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ടെസ്റ്റിങ്ങിന് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറഞ്ഞത് ഒരു 7 അല്ലെങ്കിൽ 8 ഫെദർ മസ്റ്റായിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം എല്ലാ ഫെദറിൽ നിന്നും ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. ഫെദർ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. 2 അല്ലെങ്കിൽ 3 ആഴ്ചക്കുള്ളിൽ പോയ ഫെദർ അതുവഴി തന്നെ തിരിച്ച് വളർന്നു വന്നോളും. പക്ഷികളുടെ ചെസ്റ്റ് പോർഷൻ അല്ലെന്നുണ്ടെങ്കിൽ ടെയിലിൽ നിന്നാണ് നമുക്ക് ഫെദേഴ്സ് പ്ലക്ക് ചെയ്തെടുക്കേണ്ടത്. എനിക്കിവിടെ 2 സൺകുന്നൂർ പക്ഷികളാണുള്ളത്. ഞാൻ അവരുടെ ചെസ്റ്റ് ഏരിയയിൽ നിന്നാണ് ഫെദേഴ്സ് എടുത്തിരിക്കുന്നത്. സാമ്പിൾ ഇതുപോലുള്ള സിപ്ലോ കവറിലാക്കിയിട്ട് വേണം നമുക്ക് അയച്ചു കൊടുക്കാൻ. ഇനി പക്ഷിയുടെ ബ്ലഡ് സാമ്പിൾ എങ്ങനെ എടുക്കുന്നതെന്ന് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്ലഡ് സാമ്പിൾ അല്ലെന്നുണ്ടെങ്കിൽ ഫെദർ സാമ്പിൾ ഏതെങ്കിലും ഒന്ന് മാത്രം അയച്ചു കൊടുത്താൽ മതിയാവും. കുറച്ചുകൂടെ എളുപ്പം നമുക്ക് ഫെദർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. സാമ്പിൾ കവറിനകത്ത് ആക്കിയതിന് ശേഷം ഓരോ പക്ഷിയുടെയും പ്രത്യേകം ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുക. ഈ കാണിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം തന്നെ അതിൽ എഴുതി കൊടുക്കുക. ഓണേഴ്സ് നെയിം, ഫാം നെയിം, അതുപോലെ റിംഗ് ഐ ഡി ഉണ്ടെന്നുണ്ടെങ്കിൽ റിംഗ് ഐ ഡിയുടെ നമ്പർ എഴുതുക. അതുപോലെ ഏത് സ്പീഷീസാണ്, സൺകുന്നൂർ ആണെങ്കിൽ സൺകുന്നൂർ, ആഫ്രിക്കൻ ലവ് ആണെങ്കിൽ ആഫ്രിക്കൻ ലവ് അങ്ങനെ എഴുതി കൊടുക്കുക. അതിനുശേഷം ഒരു പോസ്റ്റ് കവറിനകത്താക്കി നമുക്ക് സ്പീഡ് പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കാം. സാമ്പിൾ അവിടെ കിട്ടിക്കഴിക്കുമ്പോൾ അവരെ നമ്മളെ വിളിക്കും. അപ്പോൾ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇതുപോലെ ഒരു കാർഡായിരിക്കും റിസൾട്ടായിട്ട് നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും. പക്ഷികളുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ഓണേഴ്സ് ഡീറ്റെയിൽസ്, നമ്മുടെ ഫാമിൻ്റെ ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.